എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം എടുത്ത 7-ാമത്തെ യൂണിറ്റ് എല്ലാവരും നന്നായി വായിച്ച് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു ടീച്ചർ. ഇനി വായിക്കാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കേട്ടതിന് ശേഷം നന്നായി ആ ലെസൺ ഒറ്റയ്ക്ക് വായിക്കാനായിട്ട് പഠിക്കണം. ഇനി നമുക്കതിലെ ക്വസ്റ്റ്യൻ ആൻസറുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ടീച്ചർ വായിക്കാം, ശ്രദ്ധിച്ച് കേൾക്കുക. പ്രഭാതഭക്ഷണം ഒഴിവാക്കരുതെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ലെസൺ വായിച്ചിട്ടുള്ളവർക്ക് അതിൻ്റെ ഉത്തരം പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുണ്ടായിരിക്കും. കിട്ടിയോ? ടീച്ചർ ആൻസർ വായിക്കാം, ശ്രദ്ധിച്ച് കേൾക്കുക. ദിവസം മുഴുവനും കളിക്കാനും പഠിക്കാനും വേണ്ട ശക്തി പ്രഭാതഭക്ഷണത്തിൽ നിന്നാണ് കിട്ടുന്നത്. ഒന്നുകൂടി വായിക്കാം. ദിവസം മുഴുവനും കളിക്കാനും പഠിക്കാനും വേണ്ട ശക്തി പ്രഭാതഭക്ഷണത്തിൽ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആഹാരം എങ്ങനെ കഴിക്കണം എന്നാണ് മുത്തശ്ശി പറഞ്ഞത്? ആൻസർ, എന്ത് കഴിക്കുമ്പോഴും നന്നായി ചവച്ചരച്ച് കഴിക്കണം എന്നാണ് മുത്തശ്ശി പറഞ്ഞത്. ഒരു പ്രാവശ്യം കൂടി ആൻസർ വായിക്കാം. എന്തു കഴിക്കുമ്പോഴും നന്നായി ചവച്ചരച്ച് കഴിക്കണം എന്നാണ് മുത്തശ്ശി പറഞ്ഞത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, എന്തിനാണ് നാം ആഹാരം കഴിക്കുന്നത്? എന്തിനാണ് നാം ആഹാരം കഴിക്കുന്നത്? ആൻസർ, ആരോഗ്യത്തോടെ വളരാനും പ്രവൃത്തി ചെയ്യാനുമുള്ള ശക്തി ലഭിക്കാനും വേണ്ടതെല്ലാം ആഹാരത്തിൽ നിന്നാണ് കിട്ടുന്നത്. എന്താണ് ആൻസർ? ആരോഗ്യത്തോടെ വളരാനും പ്രവൃത്തി ചെയ്യാനുമുള്ള ശക്തി ആഹാരത്തിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, ആഹാരത്തിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം? ആഹാരത്തിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം? ധാന്യങ്ങളും പഴങ്ങളും പച്ചക്കറികളുമെല്ലാം ഉൾപ്പെടുത്തണം. മത്സ്യവും മാംസവും പാലും കഴിക്കുന്നതും നല്ലതാണ്. എന്തൊക്കെയാണ് ആൻസർ? ധാന്യങ്ങളും പഴങ്ങളും പച്ചക്കറികളുമെല്ലാം നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. ഇനി അതിനു പുറമെ മത്സ്യവും മാംസവും പാലും കഴിക്കുന്നത് നല്ലതാണ്. ഇതൊക്കെയാണ് ക്വസ്റ്റ്യൻ ആൻസർ. ഇനി അതിൻ്റെ താഴെ ഞാൻ കഴിച്ചത് എന്നുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ടെക്സ്റ്റ് ബുക്കിൽ. നിങ്ങൾ ഓരോ ദിവസവും കഴിക്കുന്ന ആഹാരം എന്തൊക്കെയെന്ന് എഴുതൂ എന്നുള്ള ഒരു ചാർട്ടാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. അവിടെ ആഴ്ചകളുടെ പേര് എഴുതിയിട്ടുണ്ട്. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും കഴിക്കുന്ന ആഹാരത്തിൻ്റെ ലിസ്റ്റ് നമ്മളിവിടെ എഴുതണം, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ എഴുതണം. അതിന് പുറമേ നിങ്ങൾ ഈ ആഴ്ചകളുടെ ഈ ദിവസങ്ങളുണ്ടല്ലോ, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ആ ദിവസങ്ങൾ നിങ്ങൾ എഴുതി പഠിക്കണം. ആഴ്ചകൾ എന്നെഴുതിയിട്ട് ഈ ദിവസങ്ങൾ എഴുതി പഠിക്കണം. ഇനി നിങ്ങൾ ഒരാഴ്ച കഴിച്ച ആഹാരത്തിൽ എന്തൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് അവയുടെ നേരെയുള്ള കളങ്ങളിൽ നിറം നൽകൂ. ഇവിടെ കുറച്ച് വസ്തുക്കളുടെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. അരി, ഗോതമ്പ്, അതുപോലെ ധാന്യങ്ങൾ, പച്ചക്കറികൾ, പഴങ്ങൾ, ഇലക്കറികൾ, പാൽ, മീൻ, മുട്ട, ഇറച്ചി, കിഴങ്ങുകൾ.
അപ്പോൾ ഇതിലേതൊക്കെ ഐറ്റംസ് നിങ്ങൾ ഈ ഒരാഴ്ചയിൽ കഴിച്ചിട്ടുണ്ട് അതിൻ്റെ നേർക്ക് നിങ്ങൾ ടിക്ക് കൊടുക്കണം. ടിക്കല്ല, കളറ് കൊടുക്കുക. കളറില്ലാത്തവർ ടിക്ക് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ഒരാഴ്ച കഴിച്ച വസ്തുക്കളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് എടുക്കാനായിട്ട് കഴിയും. ഇനി നമുക്ക് അടുത്ത പേജിൽ രുചി എഴുതാം എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഫസ്റ്റത്തെ പിക്ചർ ലഡുവാണ്, രണ്ടാമത്തെ പാവയ്ക്ക, മൂന്നാമത്തെ മുളക്. ഇതിൻ്റെ രുചിയാണ് എഴുതേണ്ടത്. ലഡു മധുരം, പാവയ്ക്ക കയ്പ്പ്, മുളക് എരിവ്. ഇനി അതിൻ്റെ താഴെ എണ്ണപ്പലഹാരങ്ങൾ, എണ്ണയിൽ ചുട്ടെടുത്തവ ഏതൊക്കെ വരച്ച് യോജിപ്പിക്കൂ. ഇവിടെ ഒരു കോളത്തിൽ ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിൽ എണ്ണയാണെന്ന് നമ്മൾ കരുതണം. ഇനി അതിൻ്റെ ചുറ്റും ഓരോ വസ്തുക്കളുടെ പേര് എഴുതിയിട്ടുണ്ട്. ഫസ്റ്റ് കൊഴുക്കട്ട, പപ്പടം, ഇടിയപ്പം, ഉഴുന്നുവട, പുട്ട്, തരിയുണ്ട, ബിസ്ക്കറ്റ്, നെയ്യപ്പം, പായസം, ബജി. ഇത്രയും കാര്യങ്ങൾ ഇതിന് ചുറ്റും ഈ റൗണ്ടിന് ചുറ്റും എഴുതിയിട്ടുണ്ട്. ഇനിയും ഇതിലെണ്ണയാണ് ഒന്ന് നമ്മൾ കരുതണം. അപ്പോൾ ഇതിലെ എണ്ണപ്പലഹാരങ്ങൾ ഇതിലേതൊക്കെ പേരാണ് നമ്മൾ വായിച്ചതെന്നുള്ളത് ശ്രദ്ധിക്കാം. നമുക്ക് ആദ്യം വായിക്കാം. കൊഴുക്കട്ട എണ്ണപ്പലഹാരമാണോ? അല്ല. പപ്പടം എണ്ണപ്പലഹാരമാണോ? അതെ, എണ്ണയിലല്ലേ പപ്പടം വറുത്തെടുക്കുന്നത്. അപ്പോൾ പപ്പടത്തിൻ്റെ അവിടുന്ന് ഈ കോളത്തിലേക്ക് വരയ്ക്കണം. ഇനി ഇടിയപ്പം എണ്ണപ്പലഹാരമല്ല. ഉഴുന്നുവട എണ്ണയിൽ വറുത്തെടുക്കുന്നതാണ് അല്ലേ, അപ്പോൾ അവിടെയും വരയ്ക്കണം. പുട്ട് എണ്ണയിലല്ല. തരിയുണ്ട അല്ല. ബിസ്ക്കറ്റ് അല്ല. നെയ്യപ്പം, നെയ്യപ്പമാണോ? അതെ, പേരിൽ തന്നെയുണ്ട് അല്ലേ. അപ്പോൾ അതിൻ്റെ അവിടെ നിന്നും വരയ്ക്കണം. ഇനി പായസം നോ. ബജി, ബജി എണ്ണപ്പലഹാരമാണല്ലോ. അപ്പോൾ എണ്ണപ്പലഹാരത്തിൻ്റെ ആ കോളത്തിലേക്ക് വരയ്ക്കണം. അപ്പോൾ എത്ര എണ്ണപ്പലഹാരങ്ങൾ നമ്മളിവിടെ വായിച്ചു? പപ്പടം, ഉഴുന്നുവട, നെയ്യപ്പം, ബജി, നാലെണ്ണം നമ്മൾ വായിച്ചു. ഇനി അതിൻ്റെ താഴെ പായസം തയ്യാറാക്കാം. പായസം എന്ന് പറയുമ്പോൾ തന്നെ വായലൊക്കെ വെള്ളം വന്നോ? പായസം, നിങ്ങൾക്കൊക്കെ പായസം ഇഷ്ടമാണല്ലോ. എത്ര തരത്തിലുള്ള പായസങ്ങളാണ് അല്ലേ നമ്മൾ ഓണത്തിന് വയ്ക്കുക, പിന്നെ പിറന്നാൾക്ക് വയ്ക്കുക, ഇനി കല്യാണ സദ്യകൾക്ക് വയ്ക്കുക. പിന്നെ നമുക്ക് പായസം കുടിക്കണം എന്ന് തോന്നുമ്പോൾ അപ്പോഴും അമ്മമാരോട് പറഞ്ഞ് പായസം നമ്മൾ അമ്മമാരെ കൊണ്ട് ഉണ്ടാക്കി നമ്മൾ കുടിക്കും. പക്ഷേ നമുക്ക് ഉണ്ടാക്കിയത് കുടിക്കാനാണ് അറിയുള്ളൂ, ഇനി അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, ഉണ്ടാക്കുന്നത് എന്ന് ആർക്കെങ്കിലും അറിയോ? ഇനി പായസം ഉണ്ടാക്കാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റാണ് അവിടെ താഴെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഈ പുസ്തകത്തിലെ എങ്ങനെയുള്ള പായസമാണെന്ന് നമുക്ക് നോക്കാം. ആവശ്യമുള്ള സാധനങ്ങൾ ഏതൊക്കെയാണ്? അരി, അപ്പോൾ ഇത് അരിപ്പായസമാണത് അല്ലേ. അരി, പാൽ, പഞ്ചസാര, നെയ്യ്, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, ഏലക്കായ. അപ്പോൾ ഇവിടെ ഈ സാധനങ്ങൾ കൊണ്ട് നമ്മൾ പായസം തയ്യാറാക്കണം. എന്ത് പായസമാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്? അരിപ്പായസം. അപ്പം അതിൻ്റെ ചേരുവകളാണ് നമ്മൾ പറഞ്ഞത്. ഇനി അടുത്ത പേജിൽ അത് തയ്യാറാക്കേണ്ട വിധവും കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണെന്ന് ശ്രദ്ധിക്കുക. ഒരു പാത്രത്തിൽ പാൽ എടുത്ത് അടുപ്പിൽ വച്ച് തിളപ്പിക്കുക. പാൽ തിളച്ചു വരുമ്പോൾ അരി അതിൽ ഇടുക. ആദ്യം എന്ത് ചെയ്യണം? ഒരു പാത്രം എടുക്കണം, പാൽ എടുത്ത് അടുപ്പിൽ വച്ച് തിളപ്പിക്കണം. ആ പാത്രത്തിൽ പാലൊഴിച്ച് അതിനെ അടുപ്പിൽ വച്ച് തിളപ്പിക്കണം. എന്നിട്ട് തിളച്ചു വരുമ്പോൾ അതിലേക്ക് എന്ത് കഴുകിയിടണം? അരി
കഴുകി ഇടണം. അരി വെന്ത് വരുമ്പോൾ ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് ഇളക്കുക. അരി വേവണം, വെന്ത് വരുമ്പോഴാണ് അതിലേക്ക് എന്തിടേണ്ടത്, പഞ്ചസാര ചേർത്ത് ഇളക്കേണ്ടത്. അരിയും പഞ്ചസാരയും ഒരുമിച്ച് ഇട്ട് കഴിഞ്ഞാൽ അരി അധികം വേവില്ല. ഇനി അതിനുശേഷം നെയ്യിൽ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ഇടുക. അപ്പം നെയ്യിലാണ് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും വറുക്കേണ്ടത്. അത് വറുത്ത് അതിലേക്ക് ഇടണം. ഏലക്കായ പൊടിച്ചത് ചേർക്കുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ എന്ത് പായസം തയ്യാറായി? അരിപ്പായസം തയ്യാറായി. ഓക്കെ, ഇവിടെ അരിപ്പായസം നന്നായിട്ട് ഇവിടെ തയ്യാറാക്കുന്ന ഒരു മനോഹരമായിട്ടൊരു ചിത്രമുണ്ട്. അതിനൊന്ന് നിങ്ങൾ കളറ് കൊടുത്ത് നോക്കണം കേട്ടോ. ഇപ്പം ഇതിൽ കളറ് കൊടുത്തിട്ടില്ല, നിങ്ങളൊന്ന് കളറ് കൊടുത്തിട്ടൊന്ന് നോക്ക്. അപ്പോൾ അരിപ്പായസം ഇവിടെ തയ്യാറായി. ഇനി അടുത്ത പേജിൽ എന്തെല്ലാം ചേരുവകൾ. നമ്മളെല്ലാവരും ചോറിന് കറി കൂട്ടും, അല്ലാതെ വെറും ചോറ് നമ്മൾ ഉണ്ണില്ല. ചോറിൻ്റെ കൂടെ നമുക്ക് എന്തെങ്കിലും കറികൾ ഉണ്ടാകും അല്ലേ. അപ്പോൾ നമുക്ക് കറികൾ വയ്ക്കണ്ടേ? ഇനി ഇപ്പോൾ പായസം മാത്രമല്ലേ നമ്മൾ വെച്ചിട്ടുള്ളൂ, ഇനി നമുക്ക് ഒരു സാമ്പാർ ഉണ്ടാക്കാം. സാമ്പാർ എല്ലാവർക്കും ഇഷ്ടമാണോ? ഓണത്തിന് എന്തായാലും സാമ്പാർ വയ്ക്കും. അതുപോലെ പച്ചക്കറി സദ്യ ഉള്ള കല്യാണങ്ങൾക്ക് എന്തായാലും സാമ്പാർ ഒരൈറ്റമാണ്. അപ്പോൾ നമുക്ക് സാമ്പാർ തന്നെ ഉണ്ടാക്കി പഠിക്കാം. അതിന് വേണ്ട സാധനങ്ങളാണ് നമ്മളോട് ഇവിടെ ചോദിക്കുന്നത്. ഇപ്പോൾ ഉണ്ടാക്കുന്ന തയ്യാറാക്കുന്ന വിധം ഇതിലില്ല, അത് നിങ്ങൾ വീട്ടിൽ അമ്മമാരോട് ചോദിച്ച് തയ്യാറാക്കേണ്ട വിധം പഠിച്ചാൽ മതി. ഇപ്പോൾ ഇതിനുള്ള സാധനങ്ങൾ നമുക്ക് എന്ത് വേണം? ഒരു സിമ്പിളായിട്ടുള്ളൊരു സാമ്പാർ തയ്യാറാക്കാനായിട്ട് പരിപ്പ് വേണം അല്ലേ. സാമ്പാറിന് എന്തായാലും പരിപ്പ് നിർബന്ധമാണ്. ഇനി പരിപ്പ് കഴിഞ്ഞാൽ പിന്നെ എന്ത് വേണം നമുക്ക്? ഉലുവയും കായയും വേണം. ഉലുവ കായ. ഇനി പിന്നെ എന്ത് വേണം? മുരിങ്ങക്കായ വേണം, വെണ്ടക്കായ വേണം, പച്ചക്കറി ഐറ്റംസുകൾ വേണം സാമ്പാർ ഉണ്ടാക്കാൻ. അതിൽ പ്രത്യേകമായിട്ട് ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ഇത് രണ്ടും. എന്ത്? വെണ്ടക്കായ, മുരിങ്ങക്കായ, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒരു നല്ലൊരു സാമ്പാറായി. പിന്നെ തക്കാളി, പുളി. അപ്പം ഇത്രയും സാധനങ്ങൾ സാമ്പാർ ഉണ്ടാക്കാനായിട്ട് വേണം. അല്ലാതെയും തട്ടിക്കൂട്ട് സാമ്പാറുകളൊക്കെ ഉണ്ടാക്കും, പക്ഷേ ഇത് ഈ ഐറ്റംസുകൾ മെയിനായിട്ട് നമുക്ക് വേണം സാമ്പാർ ഉണ്ടാക്കാനായിട്ട്. അടുത്തത് എന്താണ്? അവൽ കുഴയ്ക്കാം. ക്ലാസ്സിലെ കുട്ടികളും ടീച്ചറും ചേർന്ന് അവൽ കുഴച്ചത് ഉണ്ടാക്കുന്നു, ഇനി അതിൻ്റെ താഴെ പാചകക്കുറിപ്പ് എഴുതാം. അവൽ കുഴച്ചത് തയ്യാറാക്കിയല്ലോ, എന്തൊക്കെ വസ്തുക്കൾ ഉപയോഗിച്ചു, എങ്ങനെയാണ് തയ്യാറാക്കിയത്? അവൽ കുഴയ്ക്കാനായിട്ടും അതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നാണ് ചോദിക്കുന്നത്. അതിന് താഴെ പതിപ്പ് തയ്യാറാക്കാം. പത്രമാസികകളിൽ വരുന്ന പാചകക്കുറിപ്പുകൾ ശേഖരിച്ച് ഒരു പതിപ്പ് തയ്യാറാക്കൂ. എന്താണ് വനിത? ആ വനിതയിലൊക്കെ വരുമല്ലോ പാചകക്കുറിപ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതേപോലത്തെ പാചകക്കുറിപ്പുകളൊക്കെ ശേഖരിച്ച് അതിൻ്റെ പതിപ്പ് തയ്യാറാക്കണം. ഇനി അതിൻ്റെ താഴെ ഉറക്കെ വായിക്കാം. സ്വാദ്, സ്വപ്നം, സദ്യ, സസ്യം. ഇനി അടുത്ത പേജിൽ നമുക്ക് ഡയറി എഴുതാം. ജോബിയും ജാൻസിയും ഡോക്ടർ വന്ന ദിവസത്തെ ഡയറി എഴുതി. എന്തൊക്കെയായിരിക്കും അവർ എഴുതിയിരിക്കുക? അപ്പോൾ ജോബിയും ജാൻസിയും ഡോക്ടർ വന്ന ദിവസത്തെയാണ് ഡയറി എഴുതിയിരിക്കുന്നത്. അവർ എഴുതിയ ഡയറി എന്താണെന്ന് നമ്മൾ കണ്ടുപിടിച്ച് എഴുതണം. നമുക്ക് ഡയറി ഒന്ന് വായിച്ചാലോ? ആദ്യം ഡേറ്റ് എഴുതണം, ദിവസവും എഴുതണം. അതിൻ്റെ താഴെ ഇന്ന് സ്കൂളിൽ ഒരു ഡോക്ടർ വന്ന് ആരോഗ്യത്തെക്കുറിച്ചും ആഹാരത്തെക്കുറിച്ചും ആഹാര രീതികളെക്കുറിച്ചും ക്ലാസ് എടുത്തു. പിന്നെ
ഞങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി പറഞ്ഞു. അതിനുശേഷം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കഴിക്കുന്ന പലതും ആരോഗ്യത്തിന് നല്ലതല്ല എന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. സിമ്പിളായിട്ട് മൂന്ന് സെൻറ്റൻസ് ഇതിലുള്ളൂ. ജോബിയുടെയും ജാൻസിയുടെയും അന്നത്തെ ഡയറിയിൽ എഴുതിയത്. അപ്പോൾ ഇത് നമുക്ക് പഠിക്കണം. ഇതേപോലെ നിങ്ങളുടെ ഡയറിയും എഴുതണം. ഓക്കെ, ഒന്നും കൂടി വായിക്കാൻ ടീച്ചർ. ആദ്യം ഡേറ്റ് ഇട്ടു, അതിന് താഴെ ദിവസം, ഏത് ദിവസമാണെന്ന് വെച്ചാൽ ആ ദിവസം എഴുതി. ഇന്ന് സ്കൂളിൽ ഒരു ഡോക്ടർ വന്ന് ആരോഗ്യത്തെക്കുറിച്ചും ആഹാര രീതികളെക്കുറിച്ചും ക്ലാസ് എടുത്തു. ഞങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി പറഞ്ഞു. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കഴിക്കുന്ന പലതും ആരോഗ്യത്തിന് നല്ലതല്ല എന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി ഡയറിയെപ്പറ്റി വിലയിരുത്തുന്നതൊക്കെയാണ് അടുത്തത് എടുക്കുന്നത്. അത് വായിച്ച് മനസ്സിലാക്കുക. അതിൻ്റെ താഴെ പഴം, പച്ചക്കറി, പലഹാരം. മൈദ ഉപയോഗിച്ച് പഴങ്ങളുടെയും പച്ചക്കറികളുടെയും പലഹാരങ്ങളുടെയും മാതൃകകൾ നിർമ്മിക്കൂ. നിറം നൽകി പ്രദർശിപ്പിക്കൂ. മൈദ ഉപയോഗിച്ചിട്ട് ഓരോ വിവിധ തരത്തിലുള്ള പച്ചക്കറികൾ അതുപോലെ പലഹാരങ്ങൾ മാതൃകകൾ ഇങ്ങനെ ഉണ്ടാക്കി അതിന് നിറം കൊടുക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനി അതിൻ്റെ താഴെ ഒരു ചിഹ്നം കൊടുത്തിട്ടുണ്ട്, ഡ്ര എന്നുള്ള ചിഹ്നം. ഈ ചിഹ്നം വരുന്ന എത്ര വാക്കുകൾ പാഠത്തിലുണ്ട് എഴുതൂ. നിങ്ങൾക്കറിയാവുന്ന മറ്റു പദങ്ങളും എഴുതൂ. അത് നിങ്ങൾ പാഠം വായിച്ചു നോക്കിയിട്ട് എഴുതി വയ്ക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് ടീച്ചർ ഒരു എക്സാമ്പിൾ പറയാം. പ്രവൃത്തി വാട കൂടെ വന്ന ഡ്ര എന്നുള്ള ചിഹ്നമാണത്. ഇനി ഇതേപോലത്തെ ചിഹ്നം വരുന്ന വാക്കുകൾ നിങ്ങൾ എഴുതണം. വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം എഴുത് പഠിക്കാനായിട്ട്. ഓക്കെ, ഇതോടുകൂടി നമ്മുടെ ഈ സെവൻത് യൂണിറ്റിലെ ലെസൺ കഴിഞ്ഞു. അതിൻ്റെ ഇപ്പുറത്ത് ഒരു വായന ചെപ്പ് ഉണ്ട്. വായിച്ചു വളരാം കൊതിയൂറും രുചികൾ എന്നുള്ളത്. ഈ ഭാഗം നിങ്ങൾ നന്നായി വായിക്കണം, വായിച്ച് മനസ്സിലാക്കണം. ഓക്കെ.